സൗണ്ട് ഓഫ് ലൈഫിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങളേവർക്കും സ്വാഗതം. സൗണ്ട് ഓഫ് ലൈഫിൻ്റെ ആദ്യത്തെ എപ്പിസോഡ്, അതായത് കഴിഞ്ഞ ആഴ്ചയിലെ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിനും കമൻറ്റിനും എല്ലാവർക്കും നന്ദി അറിയിക്കട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനോടൊപ്പം തന്നെ ബെൽ ബട്ടണും അമർത്തണം. സൗണ്ട് ഓഫ് ലൈഫിൽ ഇന്ന് നമ്മോടൊപ്പം മറ്റൊരു അംഗം കൂടി വരുന്നുണ്ട്. അതാരാണെന്ന് നോക്കാം. പ്രിയമുള്ളവരെ, ഞാൻ ഷിബു മച്ചാട്. ആകാശവാണിയിലൂടെയും ഫ്ലവേഴ്സ് കോമഡി ഉത്സവത്തിലൂടെയൊക്കെ എന്നെ ഒത്തിരി പേർക്ക് പരിചയമുണ്ട്. ഞാനും ഉണ്ടാവും ഇനി സൗണ്ട് ഓഫ് ലൈഫിനൊപ്പം. സൗണ്ട് ഓഫ് ലൈഫിൻ്റെ കഥയമ്മ എന്ന കഴിഞ്ഞ എപ്പിസോഡിൽ ഞങ്ങൾ നിങ്ങളുടെ രചനകൾ ക്ഷണിച്ചിരുന്നു. ഒമാനിൽ നിന്നുമുള്ള ലേഖ ഉണ്ണിയുടെ കഥയാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. 10 വർഷത്തോളമായി ലേഖ ഉണ്ണി ഭർത്താവും മക്കളുമായി അവിടെ താമസിക്കുകയാണ്. മലയാളം മിഷൻ ഒമാൻ ചാപ്റ്ററിൻ്റെ സൊഹാർ ഡിവിഷനിൽ അധ്യാപികയായി ജോലി ചെയ്യുകയാണ് ലേഖ ഉണ്ണി. ലേഖ ഉണ്ണി തൃശ്ശൂർ കൊരട്ടി സ്വദേശിനിയാണ്. ലോകമെമ്പാടുമുള്ള ജനതയെ ആശങ്കയിലാക്കിയ കൊറോണയെ വളരെ നർമ്മരസത്തോടെ അവതരിപ്പിച്ചിരിക്കുകയാണ് കഥാകാരി. ഒരു കൊറോണ കഥ. ഇടവഴിയുടെ വലത്തുവശത്തെ രണ്ടാമത്തെ വീടിൻ്റെ പറമ്പിലൂടെ കയറിയാൽ പള്ളിയുടെ പിന്നാമ്പുറത്തെത്താം. പള്ളിപ്പറമ്പിൻ്റെ മതിൽ ചാടിക്കടന്നാൽ വീട്ടിലേക്കുള്ള പോക്കറ്റ് റോഡിലേക്ക് പിന്നെ ഒരു 5 മിനിറ്റ് നടന്നാൽ മതി. മനു എന്ന ഇമ്മാനുവേൽ മുണ്ട് ഒന്നുകൂടി മടക്കി കുത്തി ആഞ്ഞു നടന്നു. പോലീസിൻ്റെയും ക്യാമറയുടെയും കണ്ണിൽ പെടാതിരിക്കാൻ ഇതേയുള്ളൊരു മാർഗം. എന്തു ചെയ്യാൻ, കള്ളന്മാരുടെ അവസ്ഥയാണ്. പോലീസിനെ പറഞ്ഞിട്ടെന്താ? നാട്ടുകാരുടെ ജീവൻ കിടന്നോട്ടെ എന്ന് കരുതി അവർ ചെയ്യുന്ന സേവനം കുറ്റം പറയാൻ പറ്റുമോ? എന്നുവെച്ച് കിട്ടാത്ത ശ്വാസത്തെ ആഞ്ഞു വലിച്ച് ജീവൻ പിടിച്ചു നിർത്താൻ പെറ്റമ്മ വലിക്കുന്ന വലി കാണാത്ത പോലെ നടക്കാൻ പറ്റുമോ? അപ്പനാണെ ബൈപ്പാസ് സർജറി കഴിഞ്ഞ് മാസാമാസം ചെക്കപ്പ് ഉള്ളതാണ്. ആശുപത്രിയിൽ കൊണ്ടുപോകുന്നത് എങ്ങനെയാ? ദോഷപ്പൊറുതിക്ക് പോയിട്ട് പൊറുതി ദോഷമായി എന്ന് പറഞ്ഞ പോലെയാണ്. ആശുപത്രിയിൽ കാലുകുത്തിയ വൈറസ് പിടിക്കുമെന്ന് പേടിയാണ്. എത്ര രോഗികൾ വന്നു പോകുന്ന സ്ഥലമാണ്. അവരിൽ ആരെങ്കിലും ഒന്നു പോരെ? ഇളയ കൊച്ചിന് വാക്സിൻ എടുക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. എന്തിനധികം ഭാര്യയെ മനസമാധാനത്തോടെ ഒന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കാൻ പോലും പറ്റുന്നില്ല. ആദിയാണ്. അവിടെയുണ്ടോ ഇവിടെയാന്നോ, അവർക്കുണ്ടാകുവോ ഇവർക്കുണ്ടോ എന്നൊക്കെ 100 വൈറസ് ചിന്തകൾ. എവിടെ തൊട്ടാലും പേടിയോടു പേടി. നടക്കുന്നിടത്തെല്ലാം വൈറസ് ഉണ്ടോ എന്നൊരു തോന്നൽ. നേരം വെളുക്കുമ്പോൾ പനിയുണ്ടോയെന്ന് തൊട്ട് നോക്കുന്നത് ദിനചര്യ പോലായി. ഗവൺമെൻറ് ആണെങ്കിൽ മൊത്തം കടകളും അടപ്പിച്ചിരിക്കുന്നു. ഈ ഇരിപ്പ് തുടങ്ങിയിട്ട് ആഴ്ചകളായി. ആരും വീടിന് പുറത്ത് ഇറങ്ങിയേക്കരുത് എന്നാണ് ഓർഡർ. അനുമതി വാങ്ങണം പോലും വീടിന് പുറത്തിറങ്ങാനേ. പിന്നെ എൻ്റെ പട്ടി വാങ്ങും. ഓരോന്നാലോചിച്ച് മനു പള്ളിയുടെ പിന്നാമ്പുറത്തെത്തി. പള്ളിയുടെ മുകളിൽ കൈയുയർത്തി അനുഗ്രഹിച്ചു നിൽക്കുന്ന കർത്താവിനെ നോക്കി കുരിശു വരച്ചു. ഇത്ര മോളിൽ നിന്നിട്ടും നീ ഇതൊന്നും കാണുന്നില്ല എൻ്റെ ഈശോയെ, നീ തന്നെ കാത്തോളണേ എന്ന് മനസ്സിൽ വിളിച്ച് മതിൽ ചാടി. ശേഷം മെഡിക്കൽ ഷോപ്പ് നടത്തുന്ന ഷാജി ചേട്ടനെ പാതിരാക്കി വിളിച്ചുണർത്തി പിന്നാമ്പുറത്തുകൂടെ സമ്പാദിച്ച ആസ്തമയ്ക്കുള്ള ഇൻഹെയിലർ പോക്കറ്റിൽ ഭദ്രമല്ലേ എന്ന് തപ്പി നോക്കി. മേല് പറ്റിയ മണ്ണും പൊടിയും തട്ടിക്കളഞ്ഞ് മുഖത്തെ വിയർപ്പും തുടച്ചു. ഹോ, എന്തൊരു ഉഷ്ണം, സഹിക്കാൻ മേല. കർത്താവേ, എവിടെയൊക്കെ തൊട്ടും തലോടിയും പോന്ന കൈയാണ്. സോപ്പിട്ട് കഴുകാതെ മുഖവും തലോടി. വൈറസ് എങ്ങാനും കയ്യിലുണ്ടായി കാണുമോ? മൂക്കിലൂടെയും കണ്ണിലൂടെയുമൊക്കെ വൈറസ് അരിച്ചരിച്ച് അകത്തേക്ക് കയറിപ്പോകുന്ന പോലെ തോന്നി മനുവിന്. തെരുവ് വിളക്കിൻ്റെ പ്രകാശത്തിൽ പള്ളിഗോപുരത്തിൻ്റെ നിഴൽ വഴിയിൽ പടർന്നു കിടന്നു. അതിനുമപ്പുറത്ത് സെമിത്തേരി നിലാവ് പുതച്ച് മയങ്ങിക്കിടന്നിരുന്നു.
അപ്പോഴാണ് മനു കണ്ടത് മതിലിൻ്റെ മറ പറ്റി പതുങ്ങിപ്പോകുന്ന ഒരു നിഴൽ രൂപം. വളരെ അവ്യക്തമായിരുന്നു അത്. ഒരു നേർത്ത പാട പോലെ. പ്രേതഭൂതാദികളിലൊന്നും വിശ്വാസമുണ്ടായിരുന്നില്ല മനുവിന്. എങ്കിലും ഉള്ളിലൊരു ഭയം. അസമയമാണ്. അതും സെമിത്തേരിയുടെ കവാടം. മറ്റൊന്നുകൂടിയുണ്ട്. അന്ത്യകാലമാണ്. മരിച്ചവർ കല്ലറ തുറന്ന് പുറത്തു വരുന്നത് എപ്പോഴാണ് ആർക്കറിയാം. മനുവിൻ്റെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായി ആ രൂപം തൊട്ടപ്പുറത്തുള്ള പള്ളിവക വൃദ്ധസദനത്തിൻ്റെ തൊടിയിലേക്ക് നീങ്ങി. ഇനി മരിച്ചുപോയ ഏതെങ്കിലും അപ്പാപ്പനോ അമ്മാമയോ വിരഹം സഹിക്കാതെ അവരുടെ ഇണയെ കാണാൻ സദനത്തിലേക്ക് പുറപ്പെട്ടതാകുമോ? ഇങ്ങനെ വിട്ടാ പറ്റുമോ? തൊടിയിൽ നിറയെ മരങ്ങളായിരുന്നു. പേരമരവും മാവും ജാമ്പയും സപ്പോട്ടയും എല്ലാം നിലാവിൽ നിഴലുകളായി നിരന്നു നിന്നു. ഉത്കണ്ഠ പെരുത്ത മനു മരങ്ങളുടെ മറ പറ്റി പിന്നാലെ വെച്ചു പിടിച്ചു. മരങ്ങളുടെ നിഴലുകൾക്കിടയിൽ നിലാവു വീണുകിടന്ന ഇത്തിരി വൃത്തത്തിലാണ് ആ രൂപം യാത്ര അവസാനിപ്പിച്ചത്. ഒരു മാവിൻ്റെ മറ പറ്റി നിന്ന് മനു ചുറ്റുപാടും വീക്ഷിച്ചു. അവിടെ വലിയൊരു കോണുപോലെ തോന്നിക്കുന്ന കറുത്ത എന്തോ ഒന്നുണ്ടായിരുന്നു. അതിൽ നിന്ന് വളരെ നേർത്ത ചുവന്ന വെളിച്ചം പുറത്തേക്ക് പ്രസരിച്ചു. മനുവിൻ്റെ തലയിൽ എന്തോ മിന്നി. അന്യഗ്രഹ ജീവികൾ. പറക്കുംതളികയുടെ ഇത് അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ചെറുതാണല്ലോ. ആകൃതിയും വ്യത്യസ്തം. 3-4 മാസങ്ങൾക്ക് മുൻപ് പള്ളിയുടെ ആകാശത്ത് ഒരു വെള്ളി വെളിച്ചം മിന്നിമാഞ്ഞു പോയതും അതിനെ ദൈവിക പ്രകാശമായി ആളുകൾ വാഴ്ത്തിയതും ഓർത്തുകൊണ്ട് മനു ആകാശത്തേക്ക് നോക്കി. എൻ്റെ പുറകെ വരുന്ന എന്തിനാടോ? കൂടെ പോരുന്നോ? ഇടിമുഴക്കം പോലുള്ള ശബ്ദം കേട്ട് ഒരാന്തലോടെ മനുവിൻ്റെ ഹൃദയം നിലച്ചു. ചുറ്റിനും ഒരില പോലും അനങ്ങുന്നില്ല. കാറ്റ് പോലും സ്തംഭിച്ചു പോയ സ്ഥിതിയിലാണ്. ആ രൂപം ഇപ്പോൾ മനുവിൻ്റെ തൊട്ട് മുന്നിൽ നിൽക്കുകയാണ്. മനു ശ്വാസമെടുക്കാൻ കഴിയാതെ വാ പൊളിച്ചു നിൽപ്പാണ്. തിരിഞ്ഞോടാൻ ശ്രമിച്ചു. കഴിയുന്നില്ല. കാലുകൾ അനങ്ങുന്നില്ല. പാറക്കല്ലിൽ ചേർത്ത് കെട്ടിയ പോലെ. ശരീരത്തിലെ രോമകൂപങ്ങൾ വരെ അനങ്ങാൻ ഭയന്നു. പിന്നെയാണോ കാലുകൾ? തൊണ്ട വരണ്ടു പോയിരിക്കുന്നു. നിലവിളിക്കണമെന്നുണ്ട്. പക്ഷേ ശബ്ദം പുറത്തു വരുന്നില്ല. കണ്ണുകൾ പുറത്തേക്ക് തള്ളി. ശരീരം വിയർത്തൊലിച്ച് ഉരുകിപ്പോകുന്ന പോലെ തോന്നി മനുവിന്. പേടിക്കണ്ട, ഞാനൊന്നും ചെയ്യില്ല. മനുവിൻ്റെ തൊണ്ടക്കുഴിയിലൂടെ ഭയം ഉണ്ടകെട്ടി താഴേക്ക് ഇറങ്ങിപ്പോയി. വായിലൂറിയ ഉമിനീർ വിഴുങ്ങിക്കൊണ്ട് ഇടറിയ ശബ്ദത്തിൽ അവൻ ചോദിച്ചു, ആരാ? മനുഷ്യൻ. വീണുകിട്ടിയ അല്പം ധൈര്യത്തിൻ്റെ ബലത്തിൽ മനു വീണ്ടും ചോദിച്ചു, അപ്പം പ്രേതം അല്ലയോ? മനുഷ്യനാന്ന് ശരിക്ക് കാണാൻ പറ്റത്തില്ലയോ? ഞാൻ ഈ ഭൂമിയിലെ മനുഷ്യനല്ല. പിന്നെ? 1400 പ്രകാശവർഷത്തിനപ്പുറത്തു നിന്നാണ് ഞാൻ വരുന്നത്. അവിടെയാണ് എൻ്റെ ഭൂമി. കെപ്ലർ. നിങ്ങളിട്ട പേര് അതാണ്. ഇവിടെ എന്നാത്തിനാ വന്നത്? പറയാം. നിന്റെ പേരെന്താണ്? മനു. നിങ്ങളുടെ പേരെന്നതാ? ഞങ്ങൾക്ക് പേരില്ല, കോഡുകളാണ്. മുൻ തലമുറയ്ക്ക് പേരുകൾ ഉണ്ടായിരുന്നിരിക്കണം. പക്ഷേ ഇപ്പോൾ എല്ലാം ഡിജിറ്റലൈസ്ഡായ ലോകമാണ് ഞങ്ങളുടേത്. എല്ലാവർക്കും കോഡ്. എൻ്റെ ഭാഷ നിനക്കറിയില്ല, അതുകൊണ്ട് കോഡും മനസ്സിലാവില്ല. വിളിക്കാൻ ബുദ്ധിമുട്ടാകും. തൽക്കാലം നിന്റെ ഭാഷയിൽ അപ്പു എന്ന് വിളിച്ചോളൂ. അങ്ങനെയാന്നേ നിങ്ങൾക്ക്? സോറി, അപ്പുവിന് ഞങ്ങളുടെ ഭാഷ എങ്ങനെ അറിയാവുന്നേ? അതോ, ഈ ഭൂമിയിലേക്ക് വരാൻ തയ്യാറെടുക്കുന്നവർക്ക് ഓരോ ദൗത്യമുണ്ട്. ഓരോരുത്തർക്കും ഓരോ രാജ്യത്തിൻ്റെ ചുമതല നൽകിയിട്ടുണ്ട്. അതനുസരിച്ച് അവർക്ക് ആ ഭാഷയിൽ പ്രാവീണ്യം നൽകുന്ന ക്ലാസുകൾ ഉണ്ടാകും. ഇവിടെ ഭൂമിയിൽ പലതരം ആളുകളും ഭാഷകളുമാണല്ലോ. കൂടാതെ രാജ്യത്തെപ്പറ്റിയുള്ള വിവരങ്ങളും കൈമാറും. സംസ്കാരം, ചരിത്രം, രാഷ്ട്രീയം, സാഹിത്യം, സിനിമ, അങ്ങനെ തുടങ്ങി പ്രതിരോധ രഹസ്യങ്ങൾ വരെ ഉൾപ്പെടുന്ന വിവരങ്ങൾ. ഇവിടുത്തെ നാസ പോലെ ഞങ്ങളുടെ ഭൂമിയിൽ സ്പേസ് റിസർച്ച് നടത്തുന്ന ആളുകളാണ് ഞങ്ങൾ. ഈ ഷോയെ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ പോരാഞ്ഞിട്ടാന്നോ അന്യഗ്രഹങ്ങളിൽ നിന്നും ഭരിക്കാൻ ആളുകൾ? മനു ശരിക്കും ഞെട്ടി.
അത് പുറത്ത് കാണിക്കാതെ മനു ചോദിച്ചു. അപ്പം നിങ്ങൾ ഞങ്ങളെപ്പോലെ തന്നെയാണോ? പിന്നെന്താ സംശയം? ഞങ്ങളുടെ ഭൂമിയും ഇതുപോലെയൊക്കെയായിരുന്നു. പക്ഷേ ഇത്രയും വലിപ്പമില്ല, ആളുകളും കുറവ്, ചെറിയ ചില വ്യത്യാസങ്ങളുണ്ടെന്ന് മാത്രം. എന്നാ വ്യത്യാസം? കാണാൻ ഞങ്ങളെപ്പോലെ ആവത്തില്ല അല്ലയോ? നിങ്ങൾക്ക് രൂപമില്ല. ഞാനിതുവരെ വിചാരിച്ചത് പടങ്ങളിൽ കാണുന്ന പോലെ ദാണ്ടേ നീണ്ടു കൂർത്ത മുഖവും ഉണ്ട കണ്ണുകളും വര പോലുള്ള വായും മൂക്കിൻ്റെ സ്ഥാനത്ത് 2 ഓട്ടയും മൊട്ടത്തലയും നീണ്ട വിരലുകളുമൊക്കെയുള്ള തുണിയുടുക്കാത്ത ജീവികളാണ് നിങ്ങളുടെ കൂട്ടിരുന്ന. പിന്നെ പറക്കും തളി എങ്ങനെയാണോ? ചെരിപ്പിക്കല്ലേ മനു. എനിക്ക് രൂപമുണ്ട്, നിനക്ക് കാണാൻ പറ്റില്ലെന്നേ ഉള്ളൂ. ഞാനും നിങ്ങളെപ്പോലെ തന്നെയാണ് ഇരിക്കുന്നത്. പറക്കും തളികയൊക്കെ ഉണ്ട്. ഇത് 2 പേർക്ക് സഞ്ചരിക്കാവുന്ന ചെറുവാഹനമാണ്, തളികയേക്കാൾ വേഗതയേറിയത്. വ്യത്യാസം എന്ന് പറഞ്ഞത് ഇവിടുത്തെ മനുഷ്യർക്ക് കാണാനും കേൾക്കാനും പറ്റുന്നതിൻ്റെ പരിധിക്ക് പുറത്താണ് ഞങ്ങൾ. മനസ്സിലായോ? നിങ്ങൾക്ക് ഞങ്ങളെ കാണാനോ കേൾക്കാനോ ഉള്ള കഴിവില്ല എന്ന്. ഉദാഹരണത്തിന്, നിങ്ങളുടെ കേൾവിയുടെ പരിധി 20 ഹെർട്സ് മുതൽ 20 കിലോ ഹെർട്സ് വരെയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത് കാണാനും കേൾക്കാൻ കഴിയാത്തത് കേൾക്കാനുമുള്ള കഴിവ് ഞങ്ങൾക്കുണ്ട്. മാത്രമല്ല, നിങ്ങളെക്കാൾ ബുദ്ധി, ശക്തി, മനക്കരുത്ത് എല്ലാം ഞങ്ങൾക്ക് ഇരട്ടിയാണ്. നിങ്ങളെക്കാൾ കായികക്ഷമതയുമുണ്ട്. ഉദാഹരണം, എനിക്ക് നിന്നേക്കാൾ 10 ഇരട്ടി വേഗത്തിൽ ഓടാൻ കഴിയും. എന്നിരുന്നാലും ഇവിടുത്തെ മനുഷ്യർ വല്ലാത്ത സൂത്രശാലികളും കുടില ബുദ്ധിക്കാരുമാണ്. കർത്താവെ, സൂപ്പർമാനാണോ? അങ്ങനെയാന്നേ എനിക്ക് നിന്നെ നിഴല് പോലെ കാണാനും കേൾക്കാനും കഴിയുന്നുണ്ടല്ലോ. അതെങ്ങനാ? എന്നെ കണ്ടപ്പോൾ നീ എന്നതാന്നേ ഓടി രക്ഷപ്പെടാഞ്ഞേ? എനിക്ക് നിന്നെ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു മനു. നീയൊരു ധൈര്യശാലിയാണ്. ഞാൻ നിന്നെ കണ്ട് എന്തിനു ഓടി രക്ഷപ്പെടണം? നീ ഇത് കണ്ടോ, എൻ്റെ കയ്യിൽ എന്തുണ്ടെന്ന്? പെട്ടെന്ന് മനുവിൻ്റെ തലയ്ക്ക് മുകളിൽ നിന്ന് ചെറിയൊരു മരച്ചില്ല ചീന്തി താഴെ വീണു. അപ്പുവിൻ്റെ വിരലുകളിൽ നിന്ന് ചുവന്ന രശ്മികൾ പുറപ്പെടുന്നത് കണ്ട് മനു ഞെട്ടി. ലേസർ വെപ്പണാണ്. എനിക്ക് വേണമെങ്കിൽ ഇതുകൊണ്ട് നിന്നെ അവസാനിപ്പിക്കാമായിരുന്നു മനു. ഹൃദയസ്തംഭനം എന്നോ മറ്റോ നിങ്ങളുടെ പോലീസ് എഴുതിത്തള്ളും. പതുങ്ങിയുള്ള നിന്റെ വരവ് കണ്ടപ്പോൾ എനിക്ക് കൗതുകം തോന്നി. അതുകൊണ്ടാണ് പ്രോട്ടോകോൾ തെറ്റിച്ച് ഞാൻ നിന്നോട് സംസാരിക്കുന്നത്. അതുകൂടാതെ നിനക്കെന്നെ കാണാനും കേൾക്കാനും കഴിയുന്നുണ്ടോ എന്നുകൂടെ പരിശോധിക്കണമായിരുന്നു. ഞങ്ങൾ ഒരു പുതിയ മെഷീൻ രൂപകൽപ്പന ചെയ്തു. ഇവിടുത്തെ മനുഷ്യർക്ക് കാണാനും കേൾക്കാനും സാധിക്കുന്ന വിധത്തിൽ അവരുടെ ഇടയിൽ ജീവിക്കണം. അതാണ് ഉദ്ദേശ്യം. അതിൻ്റെ പരീക്ഷണത്തിനായാണ് ഞാനിവിടെ എത്തിയത്. നിങ്ങളുടെ രാജ്യത്തിൻ്റെ ചുമതല എനിക്കും എൻ്റെ സുഹൃത്തിനുമാണ്. മേലോട്ട് പോകാൻ തയ്യാറായ ആത്മാവിനെ ഉള്ളിൽ പിടിച്ചു നിർത്തിക്കൊണ്ട് മനു ചോദിച്ചു. അപ്പൊ ചങ്ങാതിയും കൂടെ ഉണ്ടായിരുന്നല്ലയോ? അവൻ എന്നെ കണ്ട തട്ടിക്കളയത്തില്ലയോ? നീ പേടിക്കണ്ട, അവൻ 100 കിലോമീറ്റർ അപ്പുറത്താണ്. വരുമ്പോൾ എനിക്ക് സിഗ്നൽ കിട്ടും. എന്നിട്ട് പരീക്ഷണം സക്സസ് ആണോ? മനു ശ്വാസം നേരെ വിട്ടുകൊണ്ട് ആരാഞ്ഞു. എന്നെ നിഴൽ പോലെ കാണുന്നു എന്നല്ലേ നീ പറഞ്ഞത്? എൻ്റെ ശബ്ദവും കേൾക്കുന്നുണ്ട്. അപ്പോ ഏതാണ്ട് വിജയിച്ചു എന്നല്ലേ? ആ, ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്, ഇടികുടുങ്ങുന്ന പോലെ. അപ്പോ അതും ശരിയാക്കാനുണ്ട്. ഇവിടെ ആൾക്കാർക്ക് വല്ല പഞ്ഞവും ഉണ്ടായിട്ടാണോ? എന്നാത്തിനാ ഇനി നിങ്ങൾ കൂടി ഇവിടെ അങ്ങ് താമസം തുടങ്ങുന്നേ? നിങ്ങളുടെ നാട്ടിലെ സ്ഥലം പോരായോ? ഞങ്ങളുടെ ഭൂമിയും ഇതുപോലെ ശാന്തസുന്ദരമായിരുന്നു. പക്ഷേ സ്വന്തം ബുദ്ധിശക്തിയിൽ മതിമറന്ന് ഞങ്ങൾ വികസിപ്പിച്ചെടുത്ത സാങ്കേതിക വിദ്യകൾ അത്രയും ഞങ്ങൾക്ക് തന്നെ തിരിച്ചടിയായി. ഞങ്ങളുടെ ഗ്രഹം വാസയോഗ്യമല്ലാതായി. ഭൂമി തരിച്ചിട്ട പോലായി. പച്ചപ്പ് മാഞ്ഞുപോയി. ജലം കിട്ടാക്കനിയായി. കാലാവസ്ഥ തകിടം മറിഞ്ഞു. ചൂടും തണുപ്പും
ക്രമാനുഗതമല്ലാത്ത അവസ്ഥയിൽ ജീവജാലങ്ങൾ ചത്തൊടുങ്ങി. ആവശ്യത്തിന് ശുദ്ധവായു ലഭിക്കാതായി. നിങ്ങളുടെ ഭൂമിയും ഏതാണ്ടിപ്പോൾ അതേ പാതയിലാണ്. കെപ്ലറിൽ അത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സംഭവിച്ചു കഴിഞ്ഞു. അതിജീവിക്കാനാവാതെ ഞങ്ങളുടെ എണ്ണം കുറയാൻ തുടങ്ങി. എത്രയും പെട്ടെന്ന് മറ്റൊരു ഭൂമി കണ്ടെത്തിയേ മതിയാവൂ എന്ന് തീരുമാനിക്കപ്പെട്ടു. അതിനുള്ള അന്വേഷണമാണ് ഇവിടെ കൊണ്ടെത്തിച്ചത്. പക്ഷേ ഇവിടെയും ഭൂമിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഞങ്ങൾ കണ്ടത്. ഞങ്ങളുടെ ഗ്രഹത്തിൽ സംഭവിച്ചത് ഇവിടെ ഉണ്ടാകരുത് എന്ന് തോന്നി. ഞങ്ങൾക്ക് ജീവൻ നിലനിർത്താൻ ഇവിടെ കുടിയേറിയേ പറ്റൂ. അതിന് ഇവിടുത്തെ മനുഷ്യർ തിരിച്ചറിയാത്ത വിധത്തിൽ അവരെ പോലെയായി മാറേണ്ടതുണ്ടായിരുന്നു. അതിനുവേണ്ടിയാണ് ഈ പരീക്ഷണങ്ങളെല്ലാം. മറ്റൊരു രഹസ്യം കൂടിയുണ്ട്. അതെന്നതാ അപ്പുവേ? അപ്പു മറച്ചു പിടിച്ച രഹസ്യം പുറത്തു വിട്ടോ? ഇവിടെ മനുഷ്യരുടെ എണ്ണം കുറച്ച് കൂടുതലാണ്. ഞങ്ങൾക്ക് ഇങ്ങനെ തിങ്ങി ഞെരുങ്ങി ജീവിച്ച് ശീലമില്ല. എണ്ണം കുറഞ്ഞാൽ ഞങ്ങളുടെ നിയന്ത്രണത്തിൽ നിർത്തുകയുമാവാം. അതിനായി ഞങ്ങൾ ഒരുതരം വെപ്പൺ ഉണ്ടാക്കിയെടുത്തു. ഇവിടുത്തെ മനുഷ്യരെ കൊന്നൊടുക്കുന്ന തരം വൈറസ് കൊണ്ടുള്ള വെപ്പൺ, അതായത് ജൈവായുധം. അതിൻ്റെ പരീക്ഷണത്തിന് ചിലരെയൊക്കെ കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷേ അതത്ര വിജയിച്ചില്ല. എൻ്റെ പുണ്യാള, കാണാതായവരൊക്കെ നിങ്ങൾ പിടിച്ചോണ്ട് പോയതാന്നോ? മനു ശ്വാസം മടക്കി പിടിച്ച് നിൽപ്പാണ്. അപ്പോൾ തുടർന്നു. എല്ലാവരെയുമല്ല, ചിലരെ മാത്രം. ആദ്യത്തെ തവണ വൈറസ് എക്സ് പ്രയോഗിച്ചു. ഈ വൈറസ് നിറച്ച ഒരു ജെൽ കൊണ്ടുവന്ന് തട്ടിയാൽ അത് പിന്നെ വ്യാപിച്ചോളും. അന്ന് ഈ മനുഷ്യകുലം മുഴുവനും ഒടുക്കിക്കളയാനായിരുന്നു ലക്ഷ്യം വച്ചത്. എന്തും അതിജീവിക്കാൻ ഇവിടുത്തെ മനുഷ്യർക്ക് ഒടുക്കത്തെ പവറാണെന്നേ. അവരുടെ ഇച്ഛാശക്തി കൊണ്ട് അത് വിജയിച്ചില്ല. അവർ അതിന് മറുമരുന്നുണ്ടാക്കിയെടുക്കുകയും ചെയ്തു. തിരിച്ച് കെപ്ലറിലെത്താൻ ഞങ്ങളുടെ 3-4 മാസം മതിയാകും. പ്രകാശവേഗത മറികടക്കാനുള്ള ടെക്നോളജി ഞങ്ങൾക്കുണ്ട്. പുതിയ വൈറസ് വെപ്പൺ വയ്യുമായി ഞങ്ങൾ ഇവിടെ തിരിച്ചെത്തിയപ്പോൾ ഭൂമിയുടെ 100 വർഷം കടന്നുപോയിരുന്നു. ഞങ്ങളുടെ 1 വർഷം ഇവിടുത്തെ 100 വർഷമാണ്. അപ്പോഴേക്കും നിങ്ങൾ വീണ്ടും പെരുകി കൂടുതൽ വികസിച്ച സമൂഹമായി. നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ അത്തവണയും പണി പാളി. ഇങ്ങനെ ഒരു 300-400 കൊല്ലം, അതായത് ഞങ്ങളുടെ 3-4 വർഷം കടന്നുപോയപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു മുഴുവനും കൊല്ലണ്ട. എണ്ണം കുറച്ച ശേഷം നിങ്ങളുടെ ഇടയിൽ നിങ്ങളെപ്പോലെ ജീവിക്കാമെന്ന്. അതിനായുള്ള പരീക്ഷണമാണ് ഇപ്പോൾ നടത്തുന്നത്. കുറെ കൂടെ വേഗതയുള്ള വാഹനങ്ങൾ കണ്ടുപിടിക്കാനും ശ്രമിക്കുന്നുണ്ട്. ഇവിടുത്തെ 3 മാസം മുമ്പ് ചൈനയിൽ പുതിയൊരു വൈറസ് ജെൽ തട്ടിയത് എൻ്റെ ചേട്ടനാണ്. കുറച്ചുകൂടി വ്യാപക ഫലത്തിന് വേണ്ടി 2-3 രാജ്യങ്ങളിൽ കൂടെ തട്ടി. അതിൻ്റെ ഫലം കണ്ടുവരുന്നു. കർത്താവേ, കൊറോണ! നിങ്ങളതിനങ്ങനെയും വിളിക്കും. കർത്താവി ശമിശികായേ, അപ്പോൾ വവ്വാലും വൈറോളജി ലാബൊന്നല്ല വില്ലൻ. ഈ നിൽക്കുന്ന സൂപ്പർമാനാണ്. മനു ശേഷിച്ച ഉമിനീർ വരണ്ട തൊണ്ട നനച്ചിറക്കി. അടിവയറ്റിലൂടെ ഒരു തീപ്പിണർ പാഞ്ഞുപോയി. കർത്താവിന് നിരക്കാത്തതൊന്നും ചെയ്യാൻ പാടത്തില്ല കേട്ടോ. നിങ്ങൾക്ക് കാണത്തില്ലേ കർത്താവ്? ഉണ്ട്, അവിടെയുമുണ്ട്. ഇവിടത്തെ പോലെ 4 ആൾക്ക് 40 പേര്. അതല്ലേ പറഞ്ഞത്, നിങ്ങൾ ഞങ്ങളുടെ പിൻഗാമികളാണെന്ന്. എന്തായാലും നിങ്ങളെയും ഞങ്ങളെയും സൃഷ്ടിച്ച ആൾ ഒന്നേ ഉള്ളൂ. അപ്പോൾ ഒന്നിച്ചു കൂടിക്കഴിയുന്നതല്ലേ നല്ലത്. അതിന് ഞങ്ങളെയൊക്കെ കൊന്നൊടുക്കുന്നത് എന്നാത്തിനാ? ഞാൻ പറഞ്ഞല്ലോ മനു, ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ല. പിന്നെ നിങ്ങളൊക്കെ കൂടെ ഈ ഭൂമി നശിപ്പിച്ച് കളയുന്നതിലും ഭേദം അതല്ലേ. തെറ്റ് തിരുത്താൻ ഞങ്ങൾക്കൊരവസരം വേണം. ഈ ഭൂമിയെ
ഞങ്ങൾ പൊന്നുപോലെ നോക്കും. മനു നാക്കിറങ്ങിയ പോലെ നിന്നു. അപ്പു തുടർന്നു. പിന്നെ മനു, നീ ഇതൊക്കെ നാട്ടുകാരോട് വിളിച്ചു പറഞ്ഞേക്കാമെന്ന് കരുതരുത്. ഞാൻ അത്ര വിഡ്ഢിയൊന്നുമല്ല ഇതൊക്കെ നിന്നോട് വിളമ്പാൻ. ഇതാരോടെങ്കിലും പറഞ്ഞാൽ നീ പിന്നെ ഉണ്ടാവില്ല മനു. ആരും നിന്നെ വിശ്വസിക്കാനൊന്നും പോകുന്നില്ല. നിനക്ക് ഭ്രാന്താണെന്ന് കരുതും. അത് ശരിയാണെന്ന് മനുവിനും തോന്നി. അവൻ ഇല്ലെന്ന് തലയാട്ടി. എൻ്റെ സുഹൃത്തെത്താറായി. അവൻ നിന്നെ കണ്ട വെറുതെ വിടില്ല. പുണ്യാളനെ കണ്ട പ്രാഞ്ചിയേട്ടനെ പോലെ വാ പൊളിച്ച് നിൽക്കാതെ വീട്ടിൽ പോകാൻ നോക്ക്. വീണ്ടും കാണാൻ ഇടവരാതിരിക്കട്ടെ മനു. അപ്പുവിൻ്റെ നിഴൽപ്പാട് പോലുള്ള ചൂണ്ടുവിരൽ മനുവിൻ്റെ തലയിലേക്ക് നീണ്ടു. ശരീരത്തിലൂടെ ഒരു മിന്നൽ പിണർ പാഞ്ഞു പോകുന്നത് പോലെ തോന്നി അവന്. ശേഷം മനു വീട്ടിലേക്ക് ഓടുകയായിരുന്നു. അപ്പുവിനേക്കാൾ വേഗത്തിൽ എങ്ങനെയോ വീട്ടിലെത്തിയത് മാത്രം ഓർമ്മയുണ്ട്. ഇൻഹേലർ ഭാര്യയെ ഏൽപ്പിച്ച് മുന്നിൽ കണ്ട സോഫയിൽ അവൻ തളർന്നു വീണുറങ്ങി. അതിരാവിലെ തൊടിയിലൂടെ മോർണിംഗ് വാക്കിനിറങ്ങിയ പള്ളി വികാരി മൂവാണ്ടൻ മാവിൻ്റെ ചോട്ടിൽ കണ്ണിമാങ്ങ നിറഞ്ഞു തൂങ്ങിയ ഒരൊത്ത കൊമ്പ് ഒടിഞ്ഞു കിടക്കുന്നത് കണ്ട് അന്തം വിട്ടുനിന്നു. തലേന്ന് രാത്രി ഒരു മഴയോ കാറ്റോ പോലും ഇല്ലാതെ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് അദ്ദേഹം അതിശയിച്ചു. അപ്പുവിൻ്റെ സ്പർശത്തിൽ തളർന്നു പോയ മനു അഗാധമായ ഉറക്കത്തിലേക്ക് ആണ്ടുപോയിരുന്നു. രാവിലെ ഭാര്യ കുലുക്കി വിളിച്ചപ്പോൾ മരണത്തിൽ നിന്ന് ഉയർത്ത പോലെ അവൻ ഉണർന്നു. ചായ ഊതി കുടിക്കുമ്പോൾ തലേന്ന് കണ്ട സ്വപ്നം മനസ്സിലേക്ക് വന്നു. ഉറക്കത്തിനിടെ ഇൻഹേലർ വാങ്ങാൻ പുറപ്പെട്ടത്. തിരികെ വരും വഴി വൃദ്ധസദനത്തിൻ്റെ തൊടിയിൽ കൂണുപോലുള്ള പറക്കും തളിക കണ്ടത്. നിഴലുപോലത്തെ മനുഷ്യരൂപമുള്ള അപ്പു. അവനെ കണ്ട് പേടിച്ചു വിറച്ചത്. അവൻ പറഞ്ഞ കഥകൾ കേട്ട് ശ്വാസം നിന്നുപോയത്. അവൻ്റെ ചിരിയുടെ മുഴക്കം എല്ലാം മനുവിൻ്റെ ചിന്തയിൽ പതിയെ തെളിഞ്ഞു വന്നു. കണ്ടതെല്ലാം സ്വപ്നമാണെന്നോർത്തപ്പോൾ അവൻ പുഞ്ചിരിച്ചു. യഥാർത്ഥ ഓർമ്മകളെ മനസ്സിൻ്റെ അബോധതലത്തിലേക്ക് ആഴ്ത്തിക്കൊണ്ട് അപ്പു മടങ്ങിയതറിയാതെ. നിങ്ങളുടെ കലാസൃഷ്ടികളും ഞങ്ങളുടെ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇമെയിൽ ചെയ്യുക. ഇമെയിൽ വിലാസം soundoflifeyoutube@gmail.com. വാട്സാപ്പ് നമ്പർ 9895513537. അടുത്ത ആഴ്ച മറ്റൊരു പുതിയ വീഡിയോയുമായി ഞങ്ങളെത്തും. അതുവരേക്കും നന്ദി, നമസ്കാരം.